രാജ്ഭവനിലേക്ക് അർഹതരായിട്ടാണ് സമരം ചെയ്യുന്നത്. രാജ്ഭവനിൽ ഇരിക്കുന്ന ഗവർണർ ഇവരും കൂടിയല്ലായിരുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗം ഈ സ്ഥിതിയിലാക്കിയത്. കൂട്ടുപ്രതിയാണ് സർക്കാർ, കൂട്ടുപ്രതിയാണ്. രണ്ട് പ്രതികളാണ് ഇതിന്റെ അകത്തുള്ളത്, ഒന്ന് ഗവർണറും ഒന്ന് ഗവൺമെന്റും. ഒരു പ്രതിക്കെതിരായി മറ്റേ പ്രതി സമരം ചെയ്യാൻ പറ്റും. സുപ്രീം കോടതിയാണ് ഇവർ രണ്ടുപേരും തെറ്റാണ് എന്ന് പറഞ്ഞത്. സുപ്രീം കോടതി വിധിക്കെതിരായിട്ടാണ് ഇവർ ചെയ്യുന്നത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം തകർത്തതിനെതിരായിട്ടാണ് സമരം എന്ന് പറയുന്നത്. തകർത്തത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഒരുമിച്ച് ചേർന്നാണ്. അവര് പോയി ഒരുമിച്ച് ആലോചിച്ചിട്ടാണ് ഈ ഓരോ വൈസ് ചാൻസലർമാരെയും യു ജി സി റെഗുലേഷൻ ലംഘിച്ചുകൊണ്ട്, നിയമം ലംഘിച്ചുകൊണ്ട് വ്യവസ്ഥാപിതമായ നടപടിക്രമങ്ങൾ കാറ്റിൽ പറത്തി നിയമിച്ചത്. ഇപ്പൊ മൂന്നുപേരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി, ഇനി ബാക്കിയുള്ള ആറുപേരുടെ കാര്യത്തിൽ കൂടി തീരുമാനമാവും. ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. ഇവരെവിടെ സമരം ചെയ്യും? അപ്പൊ സുപ്രീം കോടതി വിധിക്കെതിരായിട്ട് നടക്കുന്ന സമരമാണ് ഇത്. ഒരു തമാശയായിട്ട് മാത്രമേ കേരളത്തിലെ ജനങ്ങൾ കാണുകയുള്ളൂ. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർത്ത് തരിപ്പണമാക്കിയതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കൈകഴുകാൻ വേണ്ടി നടത്തുന്ന നാടകമാണ് ഇന്നത്തെ സമരം. നാടകം, ഞങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈകഴുകി അതിൽ നിന്ന് മാറാൻ, എല്ലാ തെറ്റിനും എല്ലാ കുറ്റങ്ങൾക്കുള്ള പൂർണമായ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടുള്ള, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം മാത്രമായിട്ടാണ് ഞാൻ ഈ സമരത്തെ കാണുന്നത്.